ധീം താനനനന ധൃധൃതാനി തനി ത്വം ധൃതാനി ത്വം ത്വം നധൃതാനി ത്വം ത്വം ധൃതാനി ത്വം തനന തരധീം താനനനന ധൃധൃതാനി ധനി ത്വം ധൃതാനി ത്വം ത്വം നധൃതാനി ത്വം ത്വം ധൃതാനി ത്വം തനന തരധീം താനനനന ധൃധൃതാനി ധനി ത്വം ധൃതാനി ത്വം ത്വം നധൃതാനി ത്വം ത്വം ധൃതാനി ത്വം തനന തരധീം താനനനന ധൃധൃതാനി ധനി ത്വം ധൃതാനി ത്വം ത്വം നധൃതാനി ത്വം ത്വം ധൃതാനി ത്വം തനന തരധീം താനനനന ധൃധൃതാനി ധനി ത്വം ധൃതാനി ത്വം ത്വം നധൃതാനി ത്വം ത്വം ധൃതാനി ത്വം തനന തരധീം താനനന ധൃധൃതാനി ധനി ത്വം ധൃതാനി ത്വം ത്വം നധൃതാനി ത്വം ത്വം ധൃതാനി ത്വം തനന തരധീം താനനന ധൃധൃതാനി ധനി ത്വം ധൃതാനി ത്വം ത്വം. Эдгээр болон бусад авьяасны бичлэгийг үзээгүй бол Авьяаслаг монголчууд шоу нэвтрүүлгийн YouTube сувагт нэгдээрэй. Онцгой бүтээлийг ойрыгоос